Mukhyamantri Kedre, Abhyantaramantri, Ramesh Chennithala Rangathu, Tadesh Swayambharana Therenjeduppile Parajaya Karanam, Mukhyamantri enna Chennithalayude Kathu High Commandine, Deshiya Madhyamangal Kathinte Vishadamshangal Purathuvittu, Vivarangal Nalkan Delhi Ninnum M Santhosh Chirigayanu Santhosh, Niyamasabha Therenjeduppu Aduthirikke Nethrumattam Sajeeva Charchayayi Kondirikkunna Sahacharyathilanu, Mukhyamantri Umman Chandiye Kadutha Bhashayil Vimarshichukondu High Commandine Chennithala Kathayichirikkunnathu, Deshiya Madhyamangal Adakkam Sambhavam Kathinte Vishadamshangal Report Cheythu Kazhinju, Enthokkeyanu Kathil Parayunnathu. Tadesha Swayambharana Therenjeduppil, Congress in the Keralathil, Kanatha Parajayam Ettirunnu, ee Parajayam in the Karanangal, Chundikanichukonda, Vilayiruthikondana, Abhyantaramantri Ramesh Chennithala, Congress High Command in Uri Katha Echirikunda, ee Kathil Pradana Parayunna Pradana Karyangal, Pradhanamayi Mukhyamantri Umman Chandikkethireyulla Aaropanangalana ee Kathil Ullathu, Umman Chandi Mukhyamantri Ennulla Nilayil, Umman Chandiyude Prathichayakku Mangalettirikkunnu, Athodoppam Thanne Azhimathi Thiranjeduppile Pradhanappetta Oru Vishayamayirunnu, UDF Sarkarinte Azhimathiyum Umman Chandiyude Prathichayakku Mangalettathumaana, ee Tadesha Swayambharana Therenjeduppil Congressine Thirichadi Undakkanulla Pradhana Karanam Ennaanu Ramesh Chennithala High Command in Acha, Eur Kathil Chundikani Kunda, Adukunda the name, Ramesh Chennithala High Command in order Nirdeshi Kunda, Nilavile Kerala, Rashtri, Sahajiring, Vishadamai, Parisho, the Kandunda, Nani Chundikani, Karangal Alam, then Vishadamai, Parisho, the Chukunda, Urimatha, the Tayar Islandil, Party, Revive in the Tayar Islandil, Adutta Tiranja Film, Paraji, Mundagum, and the Taratilana, I pulled Ramesh Chennithala, the High Command in a Katha, Chirikunda, the Enola Sademana, other upon the name, E Kathil Chundikani Kuna, Maturi Karium, Paramparakamai, Congress in a Levichukondirikkunna votukal ithavana nashtappettu enna vyaktamakkunnunda paramparagathamayi congressinu labhichirunna nayar votukal ithavana LDFinum BJPkkumaanu labhichathu ennaanu ee kathil choondikkaanikkunna mattoru karyam ithil pradhanappettathu Umman Chandikku ethireyulla aaropanangal thanneyaanu nerathe Ramesh Chennithala randaazhcha munpu Delhi sandarshicha samayathu High Commandinodu ithu sambandhicha oru paraathi ithu sambandhichu paraathi paranjirunnu ennu annu thanne maadhyamangal report cheythirunnu Umman Chandikku ethire ulpade paraathi paranjirunnu ennu choondikkaanichirunnu ennaal ee Protovanization, Ramesh Chennithala, E. Karangal, Nishediku, Ayrunu, Enalipol, Adesia, Madiamangal, E. Katha, High Command in the Levicha Katin, Adistana Tilana, E. Vata, Kritima, Ipol, report to Jedikuna, High Command in the Num, E. Katu Parisho, the Chen Shesham, Adesia, Madiamangal, E. Vata, report to Jedikuna, Idrivara Kritima in the Chundikanikunu, Umman Chandi Kedriula, Arabangal, Ade Bolatane, E. Katil, E. Desia Madiamangal in the report to Jedikunda, Adil Chundikanikuna, Karangal, Idokayana. Umman Chandiyude Prathichayakku Mangalettirikkunnu, Athodoppam Thanne Sarkarinte Azhimathi Thiranjeduppu Parajayathinu Pradhanappetta Karanamayittundu Ennaanu Ee Kathil Choondikkaanikkunnathu, Swabhavikamayum Niyamasabha Therenjeduppinu 100 Divasam Mathram Avasheshikkunna Oru Sahacharyam Nilanilkke Keralathil Oru Nethrumattathinulla Soochana Thanneyaanu Ramesh Chennithala Ee Kathilude High Commandine Ariyichirikkunnathu Ennulla Karyam Vyaktamaanu, Prathyekichum High Command Kerala Samsthanathe Valare Prathikshayodu Koodi Nokkikkaanunna Oru Samsthanamaanu, Lok Sabha Therenjeduppil Rajyam Muzhuvan BJP Munur Game, Congress in a Kanata Paraja Mundav Game, Chaitapol, Kerala Til Matra Mairno, Alpam Engilum Congress in a Pidichu Nirkan Sadicha, other upon the Ne, Congress Barikuna, Churukam Chila, Samstan Angel, Onana, Ipol Kerala, Adunda Kerala Til, Tades Soember and Terenjeduppil, Vijay Kuga and Nula, the High Command in Lechemakunu, Atharatula Pradicha, Niladil Kunu, Eur Sahajetil, Umman Chandi, Nedustan at the Dirtikonda, Terenjeduppin and Erital, other Paraja Mundagum and the High Command in a Bodhi Pertuga, otherwise Nedru Matatula. സാധ്യതകളെ സംബന്ധിച്ച് ഹൈക്കമാൻഡിൽ ചർച്ചകൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ഈ കത്തുകൊണ്ട് വ്യക്തമായി ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യമാണ് സന്തോഷ് തിരികെ ഇപ്പോൾ മാധ്യമ നിരീക്ഷകനായ ശ്രീ ജേക്കബ് ജോർജ് കൂടി നമ്മോടൊപ്പം ചിരിക്കുകയാണ് ശ്രീ ജേക്കബ് ജോർജ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണം മുഖ്യമന്ത്രിയാണ് എന്ന രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിനെ കത്തയച്ചിരിക്കുകയാണ് ഈ കത്തിന്റെ വിശദാംശങ്ങൾ ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് താങ്കൾ ഏത് രീതിയിലാണ് കാണുന്നത് അത് അത് വളരെ അപ്രതീക്ഷിതമായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഏറ്റ തിരിച്ചടി അപ്രതീക്ഷിതമായിരുന്നു കാരണം അരുവിക്കരയ്ക്ക് ശേഷം അരുവിക്കര മോഡൽ അരുവിക്കര മാതൃകയുമായിട്ടാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഗോദായി ഇറങ്ങിയത് അരുവിക്കര മോഡൽ എന്ന് പറഞ്ഞാൽ ഓ രാജഗോപാലിന് വോട്ട് കിട്ടിയപ്പോൾ കൂടുതൽ കിട്ടിയപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ഗംഭീരമാണ് ഇത് ബിജെപിക്ക് കൂടുതൽ വോട്ട് കിട്ടിയാൽ അത് യു ഡി എഫിന് തുണയാകും അപ്പോൾ വെള്ളാപ്പള്ളി ബിജെപി കൂട്ടുകെട്ട് അത് കേരളത്തിൽ ഉണ്ടാക്കുന്ന ബിജെപിയുടെ മുന്നേറ്റം അത് എന്തുകൊണ്ടും കണക്കനുസരിച്ച്
അരിതമെറ്റിക്സ് അനുസരിച്ച് യു ഡിഎഫിനെ മുൻതൂക്കം ഉണ്ടാക്കും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അടുത്ത മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി തന്നെ എന്ന് കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തും പൊതുവെ സമൂഹത്തിലും സംസാരമുണ്ടായ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നതും യു ഡി എഫ് അടിപത്രി പോയതും. നോക്കണം, അത് വെള്ളാപ്പള്ളിയും ബി ജെ പിയും കൂടെ ഉണ്ടാക്കിയ മുന്നേറ്റം അല്ലെങ്കിൽ മുന്നേറ്റം ഉണ്ടാക്കി എന്നുള്ളൊരു തോന്നൽ, അങ്ങനൊരു ശക്തമായ പ്രചരണം, അത് തിരിച്ചടിയാവുകയാണ് യു ഡി എഫിനുണ്ടായത്. അതിന് കാരണം ഇപ്പോൾ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ മൗനമാണെന്നോ ഉമ്മൻചാണ്ടിയുടെ ബി ജെ പി പ്രീണനമാണെന്നോ ഒക്കെ വരുത്താനാണ് ഒരു പക്ഷേ രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നത്. എന്തുകൊണ്ടും നേതൃമാറ്റത്തിന് പറ്റിയ ഒരു കാലം ഇത് തന്നെയാണ്. ഉത്തർപ്രദേശ് നോക്കുക, ഇപ്പോൾ സരിതാ നായർ വിഷയം വീണ്ടും കത്തി ജ്വലിക്കുന്നു. അതൊക്കെ ഉമ്മൻചാണ്ടിക്ക് നേരെ വിരൽച്ചുകൊണ്ടുന്ന രാഷ്ട്രീയ കാരണങ്ങളായിട്ട് ഒരു പക്ഷേ നേരിട്ടോ അല്ലാതെയോ സമൂഹത്തിന് മുമ്പിലും. ശ്രീ ജേക്കബ് ജോർജ്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നേതൃമാറ്റം, ഇപ്പോഴുള്ള നിലവിലെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പുതിയ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു നേതൃമാറ്റം പല രീതിയിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരന്റെ ചില പരാമർശങ്ങളിലടക്കം അക്കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഈ ഒരു നീക്കം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം ബോധപൂർവം മുതലെടുക്കുന്ന ഒരു സമീപനമാണോ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ ഈ നടപടികളിലൂടെ വ്യക്തമാകുന്നത്? ആ രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ലേ? അല്ല, രമേശ് ചെന്നിത്തല വളരെ കൃത്യമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക്. ആ സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയേ മതിയാവൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരുടെയും താല്പര്യവും ലക്ഷ്യവും. പക്ഷേ അതിന് കടമ്പകൾ ഏറെയുണ്ട്. ഇപ്പോൾ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം, അപ്പൊ അവിടെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് എന്റെ ഗവൺമെന്റിന്റെ വിലയിരുത്തലാവും, പ്രവർത്തനത്തിന്റെ വിലയിരുത്തലാവും എന്ന്. അതേ മുദ്രാവാക്യമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും തന്റെ കയ്യിലാണ് കാര്യങ്ങൾ എന്നുള്ള ഒരു ഒരു മനോഭാവത്തോടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നീക്കങ്ങൾ. പക്ഷേ അത് ഒരു പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് വേണം ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ടും നേതൃമാറ്റം ഉണ്ടാവണമെങ്കിൽ ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങളും മാറ്റങ്ങളും ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള അണിയറ പോരാട്ടത്തിലാവണം ഇപ്പോൾ രമേശ് ചെന്നിത്തല. അതോടൊപ്പം തന്നെ ശ്രീ ജേക്കബ് ജോർജ്, നമുക്ക് പല രീതിയിലും കാര്യങ്ങൾ വ്യക്തമാണ്, നമ്മുടെ മുന്നിലുണ്ട്. അതായത് സോളാർ കേസിലും ബാർകോഡയിലും അടക്കം മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനം ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിന് അയച്ച കത്തിൽ ആ രീതിയിൽ തന്നെയാണ്, മുഖ്യമന്ത്രിയെ ഒറ്റയ്ക്ക് കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ബാർകോഡയിലടക്കം, ആ കേസിലടക്കം ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും പല രീതിയിൽ വിമർശന വിധേയമാണ്, വിജിലൻസിനടക്കം വിധേയമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ സ്വന്തം കൈ കഴുകുക എന്നൊരു സമീപനം കൂടി ബോധപൂർവമോ അല്ലാതെയോ അല്ലെങ്കിൽ ഈ രീതിയിൽ രമേശ് ചെന്നിത്തല സ്വീകരിച്ചിട്ടില്ലേ? ഈ ഹൈക്കമാൻഡിന് അയച്ച കത്തിൽ മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിൽ ആ രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ലേ? അല്ല, ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ബി ജെ പിയെയും വെള്ളാപ്പള്ളിയെയും കുറ്റപ്പെടുത്തുകയും പ്രതിക്കൂട്ടിൽ നിർത്തുകയും കേരള സമൂഹത്തിന് അപകടമാണ് എന്ന പ്രചാരണം നടത്തുകയും അവരെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യേണ്ടതിന്റെ പകരം അവർക്കെതിരെ ഒരു സോഫ്റ്റ് നിർത്തു നിലപാടാണ് ഹൈക്കമാൻഡ് കോൺഗ്രസ് നേതൃത്വം കേരളത്തിൽ പൊതുവെ സ്വീകരിച്ചത്. അതിനകത്ത് വി എസ് എം സുധീരൻ മാത്രമാണ് അപവാദം. സി പി എം ഇടതുപക്ഷം മാത്രമാണ് ബി ജെ പിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് എന്നാണ് കേരളത്തിലെ പൊതുസമൂഹം, മതേതര സമൂഹം കണ്ടത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ. അതിന്റെ ഫലമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ പരാജയം. സ്വാഭാവികമായിട്ടും ഈ ഒരു പരാജയം മുഖ്യമന്ത്രിയുടെ മേൽ കെട്ടിവെച്ച് ഒരു പക്ഷേ ഈ വാർത്ത ശരിയാണെങ്കിൽ രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിന് കത്തുകൊടുത്തു എന്നുള്ള വാർത്ത ശരിയാണെങ്കിൽ അതിന്റെ അർത്ഥം ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയിൽ കെട്ടിവെച്ചിട്ട് ഒരു നേതൃമാറ്റം ആവശ്യപ്പെടുക എന്നുള്ള രാഷ്ട്രീയ നീക്കമാണ്. അതിൽ അസ്വാഭാവികമായിട്ട് ഞാനൊന്നും കാണുന്നില്ല. പക്ഷേ ഇത് എത്ര കണ്ട് വിജയിക്കും എന്നുള്ളത് മാത്രമേ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. അതോടൊപ്പം ഹൈക്കമാൻഡിന് മുന്നിൽ താൻ ശുദ്ധനാണ്, തന്റെ സംശുദ്ധി വ്യക്തമാക്കുക കൂടി ചെയ്യുന്നുണ്ട് ചെന്നിത്തല. തീർച്ചയായിട്ടും അതിന് ഹൈക്കമാൻഡുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക്. പക്ഷെ ഉമ്മൻചാണ്ടിക്ക് അതില്ല. ഉമ്മൻചാണ്ടി ഡൽഹിയിൽ പോയാലും രാവിലെ പോയാൽ കഴിവതും വൈകുന്നേരത്തെ വിമാനത്തിൽ തന്നെ തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്ന ആളാണ് ഉമ്മൻചാണ്ടി. ഹൈക്കമാൻഡുമായിട്ട് അദ്ദേഹം നേരിട്ടൊരു ബന്ധം ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം രാജ്യസഭയിലേക്കോ ലോക്സഭയിലേക്കോ പോയിട്ടില്ല, ഡൽഹിയിൽ താമസിച്ചിട്ടില്ല. ഡൽഹി രാഷ്ട്രീയം ഉമ്മൻചാണ്ടിക്ക് പ്രിയമല്ല, പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് വളരെ പ്രിയമാണ്, അവരുടെ പരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡുമായിട്ട് നേരിട്ടുള്ളൊരു ജൈവ ബന്ധം നിലനിർത്തിക്കൊണ്ടു പോരുന്നതിൽ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിവുണ്ട്, വിജയിച്ചിട്ടുണ്ട്. അതുതന്നെയാവണം
നേരിട്ടുള്ള ബന്ധത്തിലൂടെ ഈ ഒരു കത്ത് ഹൈക്കമാൻഡിന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശ്രീ ജേക്കബ് ജോർജ്, ഈ നിലവിലെ സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് ഈ കത്ത് ഏത് രീതിയിലായിരിക്കും മുഖവിലക്കെടുക്കുക? പല രീതിയിലും ആഭ്യന്തര കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ തന്നെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിലായി പ്രതിമാ അനാച്ഛാദന ചടങ്ങിലടക്കം മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തുകയും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അടക്കം ഒരു നിലപാടെടുക്കുകയും ചെയ്ത സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും ചെന്നിത്തലയുടെ കത്ത്, അതിൽ ഉന്നയിച്ചിരിക്കുന്ന വാദഗതികൾ ഹൈക്കമാൻഡിന്റെ മുന്നിൽ എത്തുക, എത്തിയിട്ടുള്ളത് ഏത് രീതിയിലായിരിക്കും അത് മുഖവിലക്കെടുക്കുക? ആർശങ്കർ പ്രതിമയുടെ പേരിലുണ്ടായ വിവാദം, നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം, വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ നിലപാടുകൾ, ഈ ദിവസങ്ങളിലെ രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ ഉമ്മൻചാണ്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഹൈക്കമാൻഡ് ഇതിനെ എങ്ങനെ കാണുന്നു, പല കാഴ്ചപ്പാടുകൾ അതിനകത്തുണ്ടാവാം. ഇപ്പോഴും ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിയാൽ തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾ എങ്ങോട്ടേക്ക് തിരിയും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതവിഭാഗ സമുദായം എങ്ങോട്ട് തിരിയും എന്നുള്ളത് ഹൈക്കമാൻഡ് സൂക്ഷിച്ചു നോക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തെ കൂടി മാറ്റി നിർത്തുകയാണെങ്കിൽ, അതിന്റെ ഒരു വിഭാഗത്തെ കൂടെ മാറ്റി നിർത്തുകയാണെങ്കിൽ യു ഡി എഫിന്റെ സ്ഥിതി ഉണ്ടാവും എന്ന് നോക്കണം. രണ്ടാമത്തെ കാര്യം, ബി എം സി ഇറങ്ങി ഒരു കെ പി സി സി അധ്യക്ഷനായിട്ട് നിൽക്കുന്നു. മുമ്പ് കെ കരുണാകരന് രാജൻ കേസിന്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്നപ്പോൾ അന്ന് കെ പി സി സി അധ്യക്ഷനായ ബി എം എ കെ ആന്റണിയാണ് മുഖ്യമന്ത്രിയാക്കിയത്, ഹൈക്കമാൻഡ് നിയമിച്ചത് എന്ന് ഓർമ്മിക്കണം. അപ്പോൾ കെ പി സി സി പ്രസിഡന്റിന് എന്താണ് സ്ഥാനം? മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടിയെ മാറ്റിയാൽ ബി എം സുധീരനാവുമോ സ്ഥാനം, അതോ രമേശ് ചെന്നിത്തലയ്ക്കാവുമോ സ്ഥാനം? ഇത്തരം ഘടകങ്ങളെല്ലാം ഹൈക്കമാൻഡ് വളരെ സൂക്ഷിച്ച് ഇഴകീറി പരിശോധിക്കേണ്ട രാഷ്ട്രീയ വിഷയങ്ങളാണ്. അത്ര പെട്ടെന്നൊന്നും തീരുമാനമെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്വാസം എന്ന നിലയിലുള്ളത് ഇപ്പോൾ കേരളം മാത്രമാണ്. ഈ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പിണക്കി, അല്ലെങ്കിൽ ചെന്നിത്തലയെ മാത്രം അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രം കണക്കിലെടുത്ത് ഒരു തീരുമാനം എടുക്കില്ല എന്ന രീതിയിൽ തന്നെയാണ് താങ്കളുടെ ഒരു നിലപാട്. അതെ അതെ, കാരണം കേരളത്തിൽ നിന്ന് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ സോണിയാഗാന്ധിക്കും ഹൈക്കമാൻഡിനും ധാരാളം വഴികളും മാർഗങ്ങളും ഉണ്ട്. അങ്ങനെയാണല്ലോ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും എഴുതി കൊടുത്തിട്ടും, ഞങ്ങൾക്ക് വി എം സുധീരനെ പ്രസിഡന്റായിട്ട് വേണ്ടേ വേണ്ട എന്ന് എഴുതി കൊടുത്തിട്ടും, ഞങ്ങൾക്ക് ജി കാർത്തികേയനെ മതി എന്ന് എഴുതി കൊടുത്തിട്ടും, ജി കാർത്തികേയൻ സുധീരനൊപ്പമോ സുധീരനേക്കാൾ മികച്ച പ്രസിഡന്റ് ആകുമായിരുന്നു എന്ന സ്ഥിതി ഹൈക്കമാൻഡ് അറിയാമായിരുന്നിട്ടും ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾ ദയവായി ലേലി തുടരുക. ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് പി എസ് സലീം കൂടി നമ്മോടൊപ്പം ചിരിയാണ്. ശ്രീ സലീം, താങ്കൾ വാർത്ത ശ്രദ്ധിച്ചു കാണും. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അടക്കം പരാജയം മുഖ്യമന്ത്രിയാണ് എന്ന രീതിയിൽ വ്യക്തമാക്കിക്കൊണ്ട് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിനെ കത്തയച്ചിരിക്കുകയാണ്. ഈ കത്തിന്റെ വിശദാംശങ്ങൾ ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ കോൺഗ്രസ് ഒരു കാലത്തും ഉണ്ടാവാത്ത രീതിയിലുള്ള ഐക്യവികാരത്തോടുകൂടി മുമ്പോട്ട് പോവുകയാണ്. ഈ മുൻ കെ പി സി സി പ്രസിഡന്റും കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുമായ ശ്രീ രമേശ് ചെന്നിത്തല കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇങ്ങനൊരു കത്തയച്ചു എന്ന് പറയുന്ന ഒരു വാർത്ത തന്നെ വളരെ ആസൂത്രിതമായ സ്ഥിതിയാണ്. കാരണം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളുമായി പക്ഷേ പി എസ് സലീം, ഈ വാർത്ത, ഈ ഒരു തരത്തിലുള്ള വാർത്ത ഇന്ന് ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള കോൺഗ്രസിന്റെ കേരളത്തിലെ ഏറ്റവും സീനിയർ നേതാക്കന്മാരോട് എഴുതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മാധ്യമ വാർത്ത കൊണ്ടുവന്നതുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിൽ അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പുതിയ വിവാദം സൃഷ്ടിക്കാനുള്ള ഒരു ആസൂത്രിതമായ ശ്രമം കേരളീയ സമൂഹത്തിലോ രാഷ്ട്രീയ ഇത് കൈരളി പീപ്പിൾ ടി വി പുറത്തുകൊണ്ടുവന്ന വാർത്തയല്ല, ദേശീയ മാധ്യമങ്ങളടക്കം എക്കണോമിക് ടൈംസ് അടക്കം ഇന്ന് സജീവ വിഷയമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ എക്കണോമിക് ടൈംസ് ആണെങ്കിലും കേരളത്തിൽ ഏത് മാധ്യമമാണെങ്കിലും ഇപ്പൊ സമീപകാലങ്ങളിൽ മാധ്യമങ്ങളുടെ ഒരു പുതിയ പ്രവണത
ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുകയും പിന്നീട് അത് തമസ്കരിക്കുകയും ചെയ്യുന്ന രീതി. ഒരു ദിവസത്തെ സെൻസേഷനത്തിന് വേണ്ടി പാർട്ടിക്കുള്ളിലാണെങ്കിലും മറ്റ് ജനറൽ ഇഷ്യൂസിലാണെങ്കിലും ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന ഒരു പുതിയ പ്രവണത, അത് സമീപകാലങ്ങളിൽ സമകാലിക മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രീതമായിട്ടല്ലെങ്കിൽ പോലും. പക്ഷേ പി എസ് സലീം അതേ ഘട്ടത്തിൽ തന്നെ പല രീതിയിലും ഇങ്ങനെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ആദ്യം നിഷേധിക്കുന്ന നേതാക്കന്മാർ, കോൺഗ്രസിലെ താങ്കളെ പോലുള്ള നേതാക്കന്മാർ, പക്ഷേ പലപ്പോഴും ഈ വാർത്ത സത്യമാണ് എന്ന രീതിയിലേക്ക് തന്നെ പിന്നീട് കാര്യങ്ങൾ എത്തിച്ചേരാറുമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ വാർത്തയും ചർച്ച ചെയ്യപ്പെടുന്നത്. വാർത്തയാണ് പിന്നീട് സത്യമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞ ഏത് വാർത്തയുണ്ട്? അത് ഏത് പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിലും, അത് CPMനെ സംബന്ധിച്ചാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനം സംബന്ധിച്ചാലും, പാർട്ടിക്കുള്ളിൽ ഒരു നേതാവ് മറ്റൊരു നേതാവിനെതിരായി കത്തെഴുതി എന്ന് പറയുന്ന ഒരു വാർത്ത, അത് ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തന രീതി വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം. ഇങ്ങനെ ഒരു കത്തെഴുതുന്ന ഒരു ശൈലിയും ഗ്രൂപ്പ് രാഷ്ട്രീയം, സ്ഥാനാർത്ഥിത്വം, ഇത്തരം കാര്യങ്ങളൊക്കെയും ഈ ഒരു നിലയുമായി നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അക്കാര്യം ചർച്ച ചെയ്യാം. ഇപ്പോൾ PM മനോജ്, മാധ്യമപ്രവർത്തകനായ ശ്രീ PM മനോജ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ PM മനോജ്, മുഖ്യമന്ത്രിക്കെതിരെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിന്റെ കത്തയച്ചിരിക്കുകയാണ്. എല്ലാ രീതിയിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണം മുഖ്യമന്ത്രിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു തന്നെയാണ് അദ്ദേഹം ഹൈക്കമാൻഡിന് കത്തയച്ചിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ കോൺഗ്രസ് നേതാക്കളടക്കം, അഡ്വക്കേറ്റ് PS സലീം അടക്കം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് നിഷേധിക്കുന്ന ഒരു സമീപനമാണുള്ളത്. താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ? കേരളത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ രമേശ് ചെന്നിത്തല അങ്ങനെ കത്തയച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അദ്ദേഹം പറയുന്നത് UDFനെ തോൽപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ്. മുഖ്യമന്ത്രി മാത്രമല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിലായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കേന്ദ്രീകരിച്ച് വരുന്ന വിവാദങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി ആർ ശങ്കർ പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. അതിൽ ഒരു നേരിയ പ്രതിഷേധം പോലും രേഖപ്പെടുത്താൻ തയ്യാറാകാതെ വെള്ളാപ്പള്ളി നടേശൻ അതിന് നിർബന്ധിതനാവുകയായിരുന്നു എന്നും നരേന്ദ്രമോദി അതിൽ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന മട്ടിലും കത്തയച്ച് അതിൽ നിന്ന് ഊരിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല സൂചിപ്പിച്ച ആ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം അദ്ദേഹം കത്തിൽ പറയുന്നതായിട്ട് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചിലയിടത്ത് CPM ജയിച്ചപ്പോൾ BJP രണ്ടാമതെത്തി, BJP ശക്തി ആർജിക്കുന്നു. ആ ശക്തി ആർജിക്കുന്നത് ഈ ഉമ്മൻചാണ്ടിയുടെ ഇത്തരം നയവൈകല്യങ്ങളുടെ ഫലമായിട്ടാണ്. ഉമ്മൻചാണ്ടിയുടെ ഇമേജ് തകർന്നിരിക്കുന്നു. കോൺഗ്രസിനും UDFനും ഇന്ന് നേരിടുന്ന തിരിച്ചടിക്ക് കാരണം ഈ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇന്നലെ തന്നെ നിയമസഭയിൽ ഉണ്ടായ അനുഭവം നമുക്കറിയാം. സ്പീക്കർ NSHKTN സഭ ബഹിഷ്കരിക്കുന്നവരെ എത്തി. എന്തിനാണ് ഈ സഭയെയും ജനങ്ങളെയും ജനാധിപത്യത്തെയും പരിഹസിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നാടകം? ആ നാടകത്തിനെതിരെയാണ് ബില്ലുകൾ ദോശ ചുടും പോലെ ചുട്ടെടുക്കേണ്ടതല്ല, നിയമം അങ്ങനെ പാസാക്കേണ്ടതല്ല എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞതിനെതിരെ സ്പീക്കർ ശക്തനെ കൊണ്ട് ഇത്രയും കടുത്ത രീതിയിൽ പ്രതിഷേധം ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയാണ്. ഇവർ തമ്മിലുള്ള അടി, ഇവർ തമ്മിലുള്ള ഭിന്നിപ്പ്, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതൊന്നും ആർക്കും മറച്ചു വെക്കാൻ കഴിയുന്നതല്ല. പിന്നെ കത്ത് അവിടെ എത്തിയോ, അതിന്റെ വ്യാകരണത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന ചർച്ചയാണെങ്കിൽ അതിന് ഞാനില്ല. ശ്രീ PM മനോജ്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ AI ഗ്രൂപ്പുകളുടെ വിഭാഗീയത, അല്ലെങ്കിൽ ആ ഒരു പോര് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? നേതൃമാറ്റം, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുക, 100 ദിവസങ്ങൾ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിലുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഒരു നേതൃമാറ്റം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കുമോ ചെന്നിത്തലയുടെ ഈ ഒരു പ്രതികരണം? ശ്രീ PM മനോജ്, എനിക്ക് കോൺഗ്രസിനോട് ഒരു സ്നേഹമില്ല, അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് നേരിടണമെന്ന് ആഗ്രഹിക്കാനാണ് ഞാൻ. കാരണം ഇത്രയും നാറിയ അവസ്ഥയിൽ ഈ ജനങ്ങൾ ഉമ്മൻചാണ്ടിയോട് പ്രതികരിക്കുമ്പോൾ അതിന്റെ നേട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും. പക്ഷേ ഈ ഉമ്മൻചാണ്ടിയെ കൊണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജനങ്ങളെ നേരിടുക എന്ന് കോൺഗ്രസിന്റെ ആളുകൾ ചിന്തിക്കൂലേ? അത് ആ ചിന്ത രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടാവില്ലേ? ആ ചിന്ത ഹൈക്കമാൻഡിന് ഉണ്ടാവില്ലേ? അവിടെ കാര്യങ്ങൾ ആകെ കുഴപ്പത്തിലാണ്.
കാരണം ആരാണ് നേതാവ് എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥ. സുധീരൻ പുറത്തു നിൽക്കുന്നു. സുധീരൻ എന്ത് ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷ നേതാവിനെ പോലെ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന സുധീരൻ ഇപ്പോ ഗവൺമെന്റിന് പൂർണ്ണ പരിപൂർണ വിധേയനായി മാറിയിരിക്കുന്നു. അങ്ങനെയാവുമ്പോ അവിടെ ഒരു ബദൽ ശബ്ദം, ഒരു വിമത ശബ്ദം, അത് ഉയർന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ സർവനാശമായിരിക്കും ഉണ്ടാവുക എന്ന് രമേശ് ചെന്നിത്തലയെ പോലെ കോൺഗ്രസിനോട് അല്പമെങ്കിലും സ്നേഹമുള്ള ആളുകൾ ആഗ്രഹിച്ചാൽ അതിനെങ്ങനെയാ കുറ്റം പറയാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ ഒരു പിടിവള്ളി എന്ന രീതിയിൽ കോൺഗ്രസിനുള്ള ആദ്യ ആകെയുള്ള ഒരു ആശ്വാസം കേരളമാണ്. ഈ ഒരു ഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയുടെ ഈ ഒരു കത്ത് ഹൈക്കമാൻഡ് ഏത് രീതിയിലായിരിക്കും ചർച്ച ചെയ്യുക എന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ? അല്ല, ഈ ഹൈക്കമാൻഡിൽ ഇപ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യാൻ നേരം ഉണ്ടാവില്ല. കാരണം അവരിപ്പോ നാഷണൽ ഹെറാൾഡിന്റെ കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എങ്ങനെ രക്ഷപ്പെട്ടും അതിനെങ്ങനെ മറികടക്കാം എന്നൊക്കെയുള്ള ചർച്ചയിലാണ്. ഇവിടെ കേരളത്തില് ഈ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന്റെ മേന്മ കൊണ്ടൊന്നുമല്ലല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. എന്തോ കേരളീയരുടെ ദൗർഭാഗ്യത്തിന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. അതിങ്ങനെ കൊണ്ടുപോകും, അടുത്ത 5 കൊല്ലം കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഗവൺമെന്റ് വരും എന്ന് ഹൈക്കമാൻഡിലെ സാധാരണ ബുദ്ധി ഉള്ള ആളുകൾ ഉണ്ടാവില്ല അവിടെ, അവർക്കൊന്നും ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ കേരളം കൈവിട്ടു പോകും, അതുകൊണ്ട് പ്രത്യേകം എന്തെങ്കിലും പാക്കേജ് കേരളത്തിന് കൊടുക്കും. മനോജ്, താങ്കൾ ദയവായി ലേലി തുടരുക. ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ പന്തളം സുധാകരൻ കൂടി നമ്മോടൊപ്പം ചിരിക്കുകയാണ്. ശ്രീ പന്തളം, ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിനെ കത്തയച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയങ്ങളുടെ അടക്കം കാരണം മുഖ്യമന്ത്രിയാണ് എന്ന രീതിയിൽ തന്നെയാണ് കത്തിൽ പറയുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. താങ്കൾ എങ്ങനെ കാണുന്നു? അല്ല, ഇങ്ങനെ എനിക്ക് ഇങ്ങനെ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തിയിട്ട് കത്ത് കൊടുത്തതായിട്ട് ഒരറിവില്ല, ഞങ്ങൾക്കാർക്കും അറിവില്ല. പിന്നെ ഹൈക്കമാൻഡുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ആളാണ് സി രമേശ് ചെന്നിത്തല. കാരണം അദ്ദേഹം ആഭ്യന്തരമന്ത്രി എന്നതിനേക്കാൾ ദേശീയ, ഞങ്ങളുടെ കോൺഗ്രസിന്റെ ദേശീയ നേതൃനിരയിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പോ തീർച്ചയായിട്ടും ഡൽഹിയിൽ പോകുമ്പോഴൊക്കെ ഹൈക്കമാൻഡുമായി ബന്ധപ്പെടാറുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച ഒരു വിജയം നേടാൻ കഴിഞ്ഞില്ല. അതിനെക്കുറിച്ചൊക്കെ എന്തായാലും രാഷ്ട്രീയപരമായി ചർച്ച ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കത്ത് കൊടുത്തായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എല്ലാം കൂടെ അടങ്ങുന്നതാണല്ലോ മന്ത്രിസഭ. അപ്പൊ തീർച്ചയായും അങ്ങനെ ഒരു കത്ത് കൊടുക്കാൻ യാതൊരു സാധ്യതയുമില്ല. അത് ദേശീയ മാധ്യമങ്ങളാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. അവർ കത്തിന്റെ ഉള്ളടക്കം അടക്കം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അല്ല, ദേശീയ മാധ്യമങ്ങൾ കത്തിന്റെ ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചതിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നോ മുഖ്യമന്ത്രിയാണ് കുറ്റക്കാരനെന്നോ കാണാൻ സാധ്യതയില്ലല്ലോ. കേരളത്തിൽ നിലവിലുള്ള പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ, മാധ്യമങ്ങളിലൂടെ വരുന്നത് എല്ലാം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടുള്ള ഒരു വിലയിരുത്തലായിരിക്കും അദ്ദേഹം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുള്ളത്. അല്ലാതെ മുഖ്യമന്ത്രിയെ അങ്ങനെ ഒരു വിലയിരുത്തൽ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ സൂചിപ്പിച്ചിട്ടുണ്ടാകില്ലേ? അല്ല, വിലയിരുത്തൽ എന്ന് പറയും, കേരളത്തിലെ അതായത് ഞങ്ങൾക്കൊരു തുടർ ഗവൺമെന്റ് ഉണ്ടാകും എന്നുള്ള ഒരു ആവേശം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ആവേശത്തിൽ ചെറിയ ഒരു സംശയം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടായത്. ഞങ്ങൾ അങ്ങനെ എഴുതി തള്ളാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല, അത് തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ പ്രാദേശിക തലത്തിൽ പല ദീക്കുപോക്കുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് റിബലുകൾ തന്നെ. ഇത്തവണ ഞങ്ങൾ കോൺഗ്രസിൽ തന്നെ UDFൽ തന്നെ റിബലുകൾ പലപ്പോഴും അറിയാലോ, ഈ ലീഗും കോൺഗ്രസും ഒക്കെ ഒറ്റയ്ക്ക് നിൽന്ന പല സാഹചര്യങ്ങളും പല നിയോജക പല വാർഡുകളിലും ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ വന്നപ്പോ ഒരു പരാജയം ഞങ്ങൾക്കുണ്ടായി എന്നുള്ള സത്യമാണ്. എങ്കിൽ പോലും ജനങ്ങളുടെ മുമ്പിൽ ഒരിക്കലും ഞങ്ങൾക്കൊരു ക്ഷീണം സംഭവിച്ചതായി, ഒരു വലിയ ക്ഷീണം സംഭവിച്ചതായി ഞങ്ങൾ ആരും കരുതുന്നില്ല. മൊത്തത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ തീർച്ചയായും ഹൈക്കമാൻഡിനെ വ്യക്തമാണ്. വളരെയധികം നന്ദിയുണ്ട് ശ്രീ പന്തളം സുധാകരൻ ഈ ഒരു സമയം ഞങ്ങളോട് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ PM മനോജ്, PA സലീം, വളരെയധികം നന്ദിയുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളോട് സഹകരിച്ചത്.